ഒന്ന് തിരിഞ്ഞു നിന്നേ. എന്തിനാ? പരമനാറി പട്ടി കഴിവേറടാ മോളെ. ഞാൻ പോകുന്നു. വന്ന വഴി മറന്നുപോയി. ഡോണ്ട് റിപ്പീറ്റ് ഇറ്റ്. ഈ മോഹൻലാലൊക്കെ ഇതെങ്ങനെ എന്തോ കാണിക്കുന്നത്? എന്താടാ മയിലെ നീ അതിൽ നോക്കി നിൽക്കുന്നത്? ഇനി വാടാ പിടിക്കാൻ. രക്ഷപ്പെട്ട് പറ്റില്ല. പിടിച്ചില്ല. നീ എവിടെയാടാ? ഞാൻ ജിപ്പിക്കറാൻ വേണ്ടി ഓടിയല്ലേ. എന്താടാ മയിലെ? സോറി, ആള് മാറിപ്പോയി. ഷാജി ഏട്ടാ, ഇവളെങ്ങ് അരുതബു അരുത്. കണ്ണു കാണാൻ വയ്യ. എനിക്ക് കാണാൻ നീ ഓടി എങ്ങോട്ട്? കൊച്ചു കെല്ലി ഉച്ചമയക്കത്തിലാണല്ലേ. നാറിയല്ല പ്യാരി.